ഇങ്ങനെ വരുമെല്ലാം കൂടെ ഹാപ്പി ന്യൂ ഇയർ ആക്കാം ഇവിടെ ആണെങ്കിൽ ഇപ്പം തന്നെ. ഇതാണ് നമ്മുടെ മെയിൻ എഞ്ചിൻ. പൊളപ്പായിട്ട് വിചാരിക്കുന്ന പോലത്തെ ഒരു പണിയേ അല്ലേ അല്ല. എന്നിട്ട് നമ്മുടെ ചെറുക്കനെ നമ്മളിവിടെ ഇങ്ങോട്ട് ഓണാക്കി കൊടുക്കുമ്പോണ്ടല്ലേ ഇവിടെ ഉത്സവപ്പറമ്പാവും. പൊട്ടാൻ കുറച്ച് സാധ്യതയുണ്ട്. പൊട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. ഹലോ വൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈസ്, നമ്മൾ ഇന്നൊരു പുതിയ പരിപാടി ആയിട്ട് എത്തിയിരിക്കുകയാണ്. അതെ, ഇതാണ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉത്സവം ആയതുകൊണ്ട് തന്നെ ഉത്സവത്തിന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് റെയിൻ പോപ്പർ. അപ്പം അതിൻ്റെ ഒരു ലൈറ്റ് വെർഷൻ ഇന്ന് നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അവരുണ്ടാക്കുന്ന ഇലക്ട്രിക് അല്ലേ, നമ്മളുണ്ടാക്കുന്ന ഇലക്ട്രിക്കാ. പുതിയ തരംഗം. അതെ, നമ്മളുണ്ടാക്കുന്ന നമ്മുടെ ബുദ്ധി വെച്ച്, അവരുണ്ടാക്കുന്ന അവരുടെ ബുദ്ധി വെച്ച്. ബുദ്ധി വെറുതെ തന്നമായിരിക്കും. അപ്പൊ നമ്മുടെ ബുദ്ധി നിങ്ങൾക്ക് അറിയാവുന്നേണ്ടി എത്ര ബുദ്ധികൾ പാളിപ്പോയിരിക്കുന്നു. ഇനി പാളാൻ എത്ര ബുദ്ധികൾ ബാക്കി. ഒരു പാളിപ്പോയ സ്ഥലമാടാ. ഏത് പാളിപ്പോയി? നമുക്ക് ഇവിടെ വെച്ച് പറഞ്ഞ പാളിപ്പോയായിരുന്നു. ഏതാ ഇല്ല, മറ്റേ പോകുമ്പോ അത് പക്ഷെ ഭയങ്കര തീയല്ലായിരുന്നു. നമ്മളിവിടെ വെച്ച് ഉണ്ടാക്കുന്നതല്ലേ, നമുക്ക് തീരെ നമ്മള് ഇവിടെ പൊട്ടിക്കാൻ വെക്കൂല. അത് വലിയ ഐറ്റം. അത് ഇങ്ങനെ പറന്ന് കിടക്കും. ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നതായിരിക്കും നമ്മുടെ കഴിവ്, നമ്മുടെ ബുദ്ധി എത്രത്തോളം വളർന്നു എന്നുള്ളത്. യൂട്യൂബിന്റെ ചരിത്രത്തിൽ നമ്മളാ ഇത് ആദ്യമായിട്ട് ഇവിടെ റെയിൻബോ പെർ. ഇത് വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ അതേപോലെ തന്നെ ആയിരുന്നു. പക്ഷേ അതിലേക്കൊന്നും കഴിയത്തില്ല. അതൊക്കെ വേണമെങ്കിൽ ഒന്ന് കാണണം. നമ്മൾ അതിന്റെ ലിങ്ക് കൊടുത്തേരെ. ചാനൽ കയറി എല്ലാവരും അതാ വെക്കേഷൻ ഇല്ലേ പിള്ളേർക്കൊക്കെ. അല്ല, ഇന്നാ മതി. എന്നാ ശരി, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലോട്ട് പോവാം. അതാണ്ട് അയ്യോ, നമ്മള് വാഴയിലേന്ന് തുടങ്ങുവാണ്. വാഴയില എടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിൽ അതുകൊണ്ട് അവിടെ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മളാണ്ട് ഇവിടെ നല്ല പ്രകൃതിയുടെ തണലുണ്ട്. ഇത് ആദ്യമേ ചെയ്യാൻ വേണം. അത് ഞങ്ങൾക്ക് ബോക്സ് ഉണ്ടാക്കാം. ആദ്യമേ നമുക്ക് ബോക്സ് ഉണ്ടാക്കണം. സ്ഥലത്തുണ്ട്. It was at this moment that he knew he fucked up. ഇവിടെ ഭയങ്കര പൊന്നിച്ചിട്ട് ശല്യം. പ്ലാനേ പ്ലാന് ശരിയടാ. അടി കൂടെ പറഞ്ഞ ക്യാമറ. വാ ഇങ്ങോട്ട്. ആർട്ടിക്കിന്റെ പടം കാണിച്ചു. ഇനി ഇവിടെ ആണെങ്കിൽ ഒരു വർക്ക്സ് കൂടെ വേണം. One eternity later. പ്ലാൻ ബി. ഓക്കെ, പെർഫെക്റ്റ്. പ്ലാൻ സി. നമ്മുടെ ഫസ്റ്റ് പരിപാടിയെല്ലാം തുടങ്ങുക. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് പൊട്ടിക്കൽ. അതെ, പൊട്ടിച്ച് നമ്മൾ ആരംഭിക്കുക. ബേസ് കട്ടി ഉണ്ടായിക്കൊണ്ടല്ലേ. ഇത്രയും പൊട്ടിക്കുന്നത് എന്തിനാ? എയർ ടൈറ്റ് ആവണോടെ മണ്ട. എയർ ഡേറ്റ് കാരണം ജീവിക്കാം. എയർ ടൈറ്റ് ആയിട്ട് എന്നെങ്ങനെ നടക്കൂ. നീ പൊട്ടിച്ചിട്ട് വരാം കൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ പൈപ്പ് നമുക്ക് ഒടിച്ച് സെറ്റപ്പാക്കി എടുക്കണം. ഒടിച്ച് അതിൻ്റെ നീളം കുറയ്ക്കണം. ഒടിച്ച് സെറ്റപ്പാക്കണമെന്നല്ല, അതിൻ്റെ നീളം ഒന്ന് കുറച്ചെടുക്കണം. ഇത് മുറിക്കാനുള്ള സംരംഭങ്ങൾ നമ്മുടെ ഇല്ല. അപ്പോൾ നമുക്ക് കല്ല് വെച്ച് അടിച്ച് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. എടാ, അത് താന്ന് കിടക്കുന്നത് പ്ലാസ്റ്റിക് പൊങ്ങിയില്ലേ കിടക്കുന്നത്. ഒരു ഉള്ളി വെള്ളം. അടി എന്താ അത്ര? ശുഭദിദ്ര അത് വരച്ചളെ. അപ്പോൾ നമ്മളിത് ഒന്ന് മുറിച്ചും കൂടെ ഒന്ന് ലെവലാക്കാൻ ഇപ്പോൾ നോക്കുകയാണ്. ലെവലായി കൂടെ ലെവലാക്കണം. നീളച്ച് കുറഞ്ഞു പോയാന്നേ ഉള്ളൂ. എടേ ആണ്ട് നമ്മൾ പൈപ്പെല്ലാം മുറിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിലോട്ടൊരു ഹോളടിച്ച് കയറ്റണം. ഇതൊക്കെ അവസാനം വീട്ടിൽ ചെല്ലുമ്പോ പകുതി സാധനം കാണത്തില്ല. ഇതിപ്പോ എങ്ങനെ വീഡിയോ നമുക്ക് ഡ്രോൺ വെച്ചെടുത്താലേ? അടിയിലോട്ടൊക്കെ വയ്ക്കുന്നത് കഴിയാ. ഇതെന്തോന്ന്? അതാണ് എന്റെ ഐഡിയ. നിനക്ക് എന്തായാലും അറിയാം.
നീയൊക്കെ ഈ സാധനം ഈ പേന പോലും നീ ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞോ, കത്രിക എടുക്കണമെന്ന് പറഞ്ഞോ. ഇല്ല, സത്യം പറഞ്ഞാൽ ബുദ്ധിയുള്ളവർക്ക് പിന്നെ ഇല്ല, ഇത് നീ പിന്നെ അങ്ങനെ കീറിയാ കടിച്ചു കീറും. ഇതേപോലെ കീറും. നമ്മള് മറ്റേ അപ്പൊ ഗായ്സ് നമ്മള് ബ്ലോവർ എടുത്ത് ഇനി ബ്ലോവറും കൂടെ ഒന്ന് ഇതിലോട്ട് വെച്ച് ഇതാണ് നമ്മുടെ മെയിൻ എഞ്ചിൻ. ഇതിലാണ് നമ്മള് അവിടുന്ന് മാറ്റി വെക്കുന്നതായിരുന്നു. ഇത് ഇങ്ങോട്ട് ഭയങ്കര പവറാണ്. എടാ മതി എത്രയൊക്കെ മതി, വലിയ ഇടംബരമൊന്നുമില്ല. ഒന്നാമത് പറക്കുക എന്നുള്ള കാര്യം അറിയത്തില്ല. അറിഞ്ഞില്ലെങ്കിൽ വീട്ടിൽ ഇരിക്കാം. അറിഞ്ഞില്ലെങ്കിൽ സമയം പോകുന്ന ഇത് സത്യം പറഞ്ഞാൽ ഇത് വലിയ സാധനമൊന്നും അല്ല, ഇത് മിനിയേച്ചറാ. നമ്മള് വലിയ ഉണ്ടാക്കുന്ന അവര് 30,000 രൂപ സാധനം മേടിക്കുന്ന നമ്മൾ 50 രൂപ പോലും ഇറക്കാതെ വലിയ ഉണ്ടാക്കുന്നത്. 50 രൂപ ഇറക്കി. ഇപ്പൊ പേപ്പറിന്റെ പൈസ സൂപ്പർ ഗ്ലൂ ഉണ്ട് 30 രൂപ. ആ ഇറക്ക് അല്ല മുറുക്കി. എടാ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യൂടാ അതിനകത്ത് ടൈറ്റ് ആയിട്ട്? സൂപ്പർ ഗ്ലൂ ഒടിച്ച വിഷയാവൂല്ലേ ഇത്? അതാ ചെറുതായിട്ട് എങ്ങനെയും കേറ്റണം നീ. വലുതായി കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിക്കാം. ഇതിപ്പോ തുറക്കാനും അറിയത്തില്ല. ഇതിങ്ങനെ നമ്മള് ഇത് എന്റെ അലൻസ് ഓടിക്കാത്തിട്ടല്ലേ? അലൻസ് ഓടിയല്ലേ ലൂസ് കിട്ടും. കല്യാണ വെറി ഇറങ്ങിയിരിക്കാനാണ്. ഇതെന്തിനാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? ഞാൻ പറഞ്ഞത് ഇതാണ് നമ്മളൊരു കില്ലാടിത്തരം. ഇതാണ് നമ്മൾ അറുത്തിടാൻ പോകുന്നത്. ഇത് പറക്കും ആകാശത്തൂടെ. പറപ്പിക്കില്ലെങ്കിൽ ഇന്നിവിടെ ഉത്സവപ്പറമ്പാവും. നമ്മൾ വർണ്ണ പൊതികൾ ഒഴിച്ചു തുടങ്ങി. എൻ്റെ പൊന്നു, ഇവിടെ ഒടുക്കത്തെ ലൈറ്റ് കേട്ടോ. അത്ര ലൈറ്റ് വേണ്ട. നിറയ്ക്കണം നമുക്കിന്ന് ഈ ബോക്സ്. അപ്പോൾ ഗൈസ് വേണ്ടേ, നമ്മൾ ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളല്ലേ ഞങ്ങൾ. ഞാനും ഉണ്ട് തണ്ടേ. ഓരോന്നൊക്കെ മാറ്റി വെക്കണേ. തേപ്പോട്ട് ചൂടാക്കുന്നതാണ്. മൂടി കരിച്ചേ. ഇവിടെ അതിനാണ് എൻ്റെ മൂട് കരിയത്. എടാ അത് പോയടാ. എടാ പോയി അത് മേടിച്ചു പോയടാ. എടാ നനഞ്ഞ സീനാടാ അത്. നമ്മുടെ രക്ഷകൻ. അത് ശരിയാ. ഇത് ഒറിജിനൽ. നമ്മൾ ഇത്ര സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പണിയേ അല്ലേ? അല്ല, ഇത് ഒരു വിധത്തിൽ ഇത് എളുപ്പമുണ്ട്. പക്ഷെ ഈ മറ്റാണ്ട് ഈ സാധനം ഇത്ര മണിക്കൂറുകളായിട്ട് ഇത്രയുള്ളൂ. വെറുതെ ഇത് കൊള്ളത്തുമില്ല. ഇത് തന്നെ വൃത്തി നോക്കും. ഇത് കണ്ടിച്ച് കൂടെ കാണാനും കൊള്ളാം, എല്ലാം കൊള്ളാം. പിന്നെ ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ തറ വീണ പെട്ടെന്ന് തന്നെ പന്നലായി പോകും. ഇത് ഇച്ചിരി സമയം എടുക്കും. മറ്റേത് പ്ലാസ്റ്റിക്. പക്ഷെ ഇത് തന്നെ മേടിച്ചാൽ മതിയായിരുന്നു. ഇതാണ് നല്ല സാധനം. മേടിക്കണ്ടെന്ന് വിചാരിച്ചേ, മേടിക്കാതിരുന്നെങ്കിൽ തേനൊട്ടിയാണ്. ഇനി ബാക്കിയുള്ള സെറ്റിങ്സുകൾ പറ, എന്നിട്ട് നമുക്ക് അവസാനം അവിടെ കൊണ്ടിട്ട് പറഞ്ഞു. അപ്പം എന്തായാലും ഇത് സെറ്റ് ആയിട്ടുണ്ട്. എല്ലാം കൂടെ തട്ടിക്കളന്നാണ്. ഇത് നമ്മുടെ ബ്ലോവർ. അപ്പം ഇത് കാണിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ അകത്തെ സിസ്റ്റങ്ങൾ. ഇതെന്തിനാന്ന് പറഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ടിരിക്കും. കാരണം എയർ ടൈറ്റ് അല്ല, അതിൻ്റെ അകത്ത് സ്പേസ് തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഹോള്. ഇതിലേക്കൂടെ ആയിരിക്കും പുറത്ത് വരുന്നത്. ഇവിടെ ഒരു പീസ് പൈപ്പും കൂടെ വരും. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതെന്തു ഇവിടെ വേറെ സാധനങ്ങളിടും. ഇതിന് അത് നിറച്ച് ഇതിനകത്ത് ഇടും. എന്നിട്ട് ഈ സാധനം വെച്ച് ഇത് അടച്ചു വയ്ക്കും. എന്നിട്ട് നമ്മുടെ ചെറുക്കനെ നമ്മളിവിടെ അങ്ങോട്ട് ഓണാക്കി കൊടുക്കും. മണ്ടല്ലേ ഇങ്ങനെ പോകും ആകാശത്തൂടെ. അതെ, ഇങ്ങനെ വരുമെല്ലാം കൂടെ. ഹാപ്പി ന്യൂ ഇയർ ആക്കാം ഇവിടെ ആണെങ്കിൽ. ഇപ്പം തന്നെ തെറിക്കും ആകാശത്തൂടെ ഒക്കെ. നമ്മളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഇത് പൊട്ടിക്കുന്ന ലൊക്കേഷൻ അറ്റം പോകണം. നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പൊട്ടിക്കാനാണ് നമ്മുടെ പരിപാടി. അത് നമുക്ക് എങ്ങനെയല്ലേക്ക്. ഇതാണ് നമ്മുടെ മെഷീൻ. ഓണായിരിക്കുമെന്ന്
പിന്നെ ഇത് അതിലാണ് എൻ്റെ പുതിയ കുത്തികൾ. നിങ്ങൾ ധൈര്യമായിട്ട് വയസ്സ് നമ്മുടെ റോക്കി ബൈ മറ്റല്ല അതും പിടിച്ചോണ്ടിരിക്കുന്നതാണ്. കലാഷ്നിക്കോയി അടിക്കാൻ പോവാ. ട്രയലേ ഇത് മറ്റേ വേസ്റ്റ് സാധനങ്ങൾ വന്നത് അടിച്ചു വെക്കോ. ഓഫാക്ക് ഇവിടെ അടുത്ത് ഊരി കളടാ. വല്ല കാര്യമുണ്ടോ പറഞ്ഞ അതൊന്നും പൊട്ടത്തില്ലെന്ന്. പൊക്കി അല്ലെങ്കിൽ എല്ലാം കൂടെ പോകും. ഇത് നമ്മൾ പറയുന്ന ഇട്ടാണ് വീഡിയോ. ഇവന്റെ മാത്രം മണ്ട ബുദ്ധിയായിരുന്നു. അത് പൊട്ടിയാലേ ഏത് പൊത്തിയെന്നും വേണ്ട. ആ അടി ആദ്യത്തെ ഷോട്ട് അതിഗംഭീരം. അതെ, ഒന്നും പറയാനില്ല. ഇത്ര ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഇനി അടുത്ത ബോക്സ് നിറയ്ക്കാൻ പോവാം. ഇനി ഒട്ടിച്ച് അടുത്ത ഷോട്ട് റെഡി ആവാൻ പോയി. നമ്മൾ അടുത്ത കലാഷ്നിക്ക് ഇറക്കാൻ പോവാ. കുലുക്കി അടിച്ചു നോക്കിയാണ്. കുലുക്കി നോക്കിയാണ്. വീണ്ടും സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒറിജിനലിൻ്റെ രണ്ടാമത്തെ ആറ്റ് നോക്കി അടി. ഗൈസ്, നമ്മുടെ വീഡിയോ അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റിയതെന്ന് വെച്ചാൽ അത്ഭുതം നടന്നതല്ല. നമ്മുടെ ബുദ്ധിശക്തിയെ കുറിച്ച് ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്. അത് വളരെ കൂടുതലായോണ്ട് വളരെ മൈക്ക് വരെ എടുക്കാൻ മറന്നുപോയി. ഓർമ്മ ഭയങ്കര കൂടുതലായോണ്ട് നമ്മൾ അന്നത്തെ വീഡിയോയിൽ അവസാനം ഔട്ട് ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. എല്ലാ വീഡിയോയിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മറക്കും. അത് 100% ഉറപ്പാണ്. നമ്മുടെ സീക്രട്ട്. അതേപോലെ ഈ വീഡിയോയിലും മറന്നുപോയി. അതുകൊണ്ട് വീണ്ടും ഒരു ദിവസം ഇത് എടുക്കാൻ വേണ്ടി വീണ്ടും ഇറങ്ങിയേക്കാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം കമന്റ് അറിയിക്കണം. പിന്നെ റെയിൻ പോപ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉത്സവത്തിന്റെ അടുത്ത് അത്രയും പവറൊന്നും ആയില്ലെങ്കിലും അതിന്റെ ഒരു ചെറിയൊരു പവർ ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി എടുക്കുന്നില്ല, കൈപ്പണി ചെയ്തല്ല. പക്ഷെ നമ്മള് വിചാരിച്ചണക്ക് വന്ന് പറഞ്ഞ സംഭവം നമ്മള് വിചാരിച്ചണക്ക് വന്ന് അതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുമെന്ന് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം എന്തുപോലും കിട്ടിയിട്ടുണ്ട്. നമ്മള് പ്രതീക്ഷിച്ചുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കാണുമ്പോ അത്ര കാണുമെന്നറിയാം. 10-30,000 രൂപയുടെ റെയിൻ പോപ്പർ നമ്മൾ ഉണ്ടാക്കുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് രാത്രിയല്ല, ലൈറ്റ് ഇല്ല, പുകയില്ല. ആ പുകയൊക്കെയാണ് അതിലെ മെയിൻ സാധനം. പിന്നെ ലൈറ്റും കൂടെ വരുമ്പോഴേ അത് ഇച്ചിരി കിടിലാവില്ല. പിന്നെ നിങ്ങളെ ക്യാമറയിലൂടെ കാണിക്കുമ്പോ യൂട്യൂബിന്റെ ക്വാളിറ്റി കുറച്ചെല്ലാം കറഞ്ച് വരുമ്പോ അത്രയും കാണത്തില്ല. വെറും പന്നലാ. നമ്മൾ എത്ര ക്വാളിറ്റിയിൽ എടുത്താലും നമ്മൾ ഇടുമ്പോ അവന്മാര് അത് കുറയ്ക്കും. അത് ഇനിയിപ്പം വലിയ യൂട്യൂബേഴ്സ് ആയാലും അത് അവന്മാര് ഇതാ കൂട്ടത്തോളൂ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ അതിന്റെ ചെയ്യാൻ പോവാ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കണ്ടിന്യൂ അല്ലെ, അടുപ്പിച്ച് വീഡിയോകൾ വരുന്നതായിരിക്കും. ഇപ്പൊ കുറച്ചാളായിട്ട് നമ്മള് ബ്രേക്ക് ആയിട്ടുണ്ട്. സ്കൂളായോണ്ട് നിർത്താം. ലോങ് ഇൻട്രോ ഇൻട്രോ. ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.